അരുളിയ ചാചാചന്ധന്യ അരിയോടവി പൊരിയപ്പം തരുവേണ്ട തന്നിട്ടടി മലർ വെച്ചിത തൊഴുതേ തഥാചന്ധന്യ. ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. വന്ദപടത്തിൽ ഗണപതി വിഘ്നേശ്വരരെ സ്തോത്രം ചെയ്തു കൊള്ളലാ. തങ്കത്തേറിയിരുന്നിട്ടെ തമിഴോദിയ ഷൺമുഖനേ കണ്ടർത്തേവകൾ വന്നീ കൈതൊഴുമരുകിയ മരുകോനേ മരനാടരുളിയ ഉമയാൽ തിരുമകനാന ഷൺമുഖനേ തുണ്ടക്കാവിനിൽ മേവി വളർന്നൊരു തൊപ്പവയിത്തോനേ ചൊല്ലിത്തൊഴുവോ നല്ലൽ പടുവതു തോളിൽ പറ്ററുമേ മൂഷികവാഹന മോദകഹസ്തം താമരകർണ വിളംബിയ സൂത വാമനരൂപ മഹേശ്വര പുത്ര വിഘ്നവിനായക പാദം നമസ്തേ. ഓം ഹൈ ഓം ഹൈ ഓം. വിവാഹം മംഗളം ശുഭം വിവാഹം മംഗളം ശുഭം വിവാഹം മംഗളം ശുഭം. രാമ രാമ രമാപതേ രക്ഷിക്കും കരുണാനിധേ ഏമൻ വന്ദിനി മോണ്ടിടാമലേ എന്നെയാളും ദയാനിധേ ധരണി മൂണ്ടിടിയണന്തവാ ശബരിയെ ചിലയുണ്ടവാ പരമപദം തന്നെയടങ്ങവാ ഭക്തർ മനസ്സേ தெரிந்தவா உன்னை விடவே வேர்கதி இந்த உலகிலுண்டோரு குபதி அன்னை கண்ட சிதாபதியே ஆருமற்றவர் கதிபதியே ராம ராம ரமாபதியே രക്ഷിക്കും കരുണാനിധേ ഏമൻ വന്ദിനി മോണ്ടിടാമലേ എന്നെയാളും ദയാനിധേ എന്നെയാളും ദയാനിധേ. പുലിയനു കണിയായി ആഞ്ചു പുലത്തന്ത് പുലത്തിച്ചാകി
അയ്യോ അയ്യോ സീതേ, ഹായ് ലക്ഷ്മണ. ലക്ഷ്മണൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. മാരീതനല്ലേ മരിച്ചു വീണത്. ഈ രാക്ഷസൻ ഇപ്പോൾ വിളിച്ചു പറഞ്ഞത് സീത കേട്ടാലും ലക്ഷ്മണൻ കേൾക്കാതിരിക്കട്ടെ. കുറച്ചു നേരം ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരുന്ന് ക്ഷീണം തീർക്കാം. കുറ്റം വീന്ത് ലങ്കാമന്നൻ തേരാ. ഭിക്ഷാം ദേഹി ഭിക്ഷാം ദേഹി. ഹരി ഓം ഹരി. ഹര ഹര ശിവ ശിവ മാദേവ ശംഭോ തിങ്കളയാൾ കൊള്ളവാവാ. ശിവ ശിവ ഗജമുഖ ഗണനാഥാശം. സത്യം ഏതെന്ന സച്ചിദാനന്ദമായ ആത്മസ്വരൂപമാണ്. അധിക കാലമായി സമാധിയിലേ ഇരുന്ന് ഉണർന്നപ്പോൾ എനിക്ക് വിശപ്പ് സഹിക്കുന്നില്ല. അല്പം അന്നം ഭിക്ഷ. ഇന്ന് ശബ്ദിക്കപ്പെട്ട വളകൾ അണിഞ്ഞ കൈകൾ കൊണ്ട് ഒരു കബളം അന്നം തരണമേ കുമാരി. എന്റെ ഭർത്താവും അനുജനും വന്നാൽ വല്ല കായോ കനിയോ അങ്ങേക്കു നൽകാം മുനിയെ. ഈ ഘോരമായ വനത്തിൽ സഹായത്തിന് ആരുമില്ലാതെ നീ തനിയെ ഇരിക്കാൻ കാരണമെന്താണ്? നിന്റെ പേരെന്താകുന്നു? അച്ഛനാണ്? നായകനാരാണ് കുമാരി? കേട്ടാലും മുനീശ്വര, സന്മാർഗശാലികളായ നിങ്ങളെ പോലുള്ള മഹാത്മാക്കളാണ് ദൈവം എന്ന് മനസ്സിൽ വിചാരിക്കുന്ന ഒരാളായ ജനകരാജാവാണ് എന്റെ പിതാവ്. എന്റെ പേര് ജാനകി. എന്റെ നായകൻ കാകുത്സവംശോത്ഭവൻ എന്നറിഞ്ഞുകൊള്ളുക. കുലസ്ത്രീകൾ നായകന്റെ പേര് പറയുന്നത് ശരിയല്ലല്ലോ. ത്രികാലജ്ഞാനിയായ ഞാൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു. നിന്റെ നായകൻ വരുന്നതുവരെ ഒരു രാജാവിന്റെ ചരിത്രം ഞാൻ പറയാം. ഇന്ദ്രനേക്കാൾ ഭാഗ്യവാൻ, സുന്ദരൻ, ബ്രഹ്മകുലത്തിൽ ജനിച്ചവനുമായ ശ്രീ പരമശിവന്റെ വാസസ്ഥലമായ കൈലാസപർവ്വതത്തെ എടുത്ത് അമ്മാനമാടിയവൻ, അഷ്ടഗജങ്ങളെ കൊടുപത്തിനിയെ വിട്ടേ കുതിയാൽ വിടുകിങ്കിലൻ ഞാൻ. ഹേ രാവണ, ദുഷ്ട, മഹാഭാവി, നീ അധർമ്മത്തിന് ഒരുങ്ങിയല്ലോ. സീതാദേവിയെ വിട്ടുപോയാൽ നിനക്ക് ജീവനോടെ പോകാം. ജടായു പടർന്നുമേരു കിരിയന പറന്നു വന്ന പറവയെ തുടർന്നുയർന്ന് പുറുവയാകിൽ തൂയവാനിലേറ്റുവേ.